ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ആരും എത്തിയിട്ടില്ലല്ലോ മാതാജി. അതെയോ? അതെ, കുറച്ചു പേരേ ഉള്ളൂലോ. എന്താ പറ്റിയെന്ന് അറിയില്ല. വിളിക്കണമായിരിക്കും. തുടങ്ങുമ്പോഴേക്ക് എത്തിക്കോളും മാതാജി. എല്ലാവരും എത്തിക്കോളുമായിരിക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാ ദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം. കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് 4-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തേക്ക് വന്നു. കർമ്മം, അകർമ്മം, വികർമ്മം എന്നിവയെ കുറിച്ചൊക്കെ ശരിയായിട്ടുള്ള ധാരണ ഒരു സാധകന് ആവശ്യമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. മാനസികമായിട്ടുള്ള വ്യാപാരവും കർമ്മം തന്നെയാണ്, ശാരീരികമായിട്ടുള്ള ഇത് മാത്രല്ല. അകർമ്മം എന്ന് പറഞ്ഞാല് മനസ്സുകൊണ്ടും ഉള്ള നിശ്ചലതയാണ് വേണ്ടത്. മനസ്സില് വ്യാപാരം നടക്കുമ്പോൾ അത് കർമ്മം ചെയ്യണതിന് തുല്യം തന്നെയാണ്. ശരീരം കൊണ്ട് മാത്രം കർമ്മം ചെയ്യാതിരുന്നാല് അകർമ്മമാവില്ല. വികർമ്മം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നിഷിദ്ധമായിട്ടുള്ളതാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. സ്ഥിതപ്രജ്ഞനെ പറഞ്ഞു തന്നു, യോഗി, ത്രിഗുണാതീതൻ, അങ്ങനെ പല പേരുകളില് ആ യോഗി സദാ ആത്മാനന്ദം അനുഭവിക്കുന്നയാളാണ് അല്ലെ. ഭൗതികമായ ഒന്നിനോടും ആ ആൾക്ക് ആസക്തി ഉണ്ടാവില്ല. ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചിട്ട് നിരാശ്രയനായിട്ടാണ് ഒരു ജ്ഞാനി വർത്തിക്കുന്നത് അല്ലെ. കർമ്മനിരതനാവും എപ്പോഴും, ഫലാസക്തി ഒന്നും കൂടാതെ. എന്നാലോ ഫലകാംക്ഷിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. കാണുമ്പോ നമുക്ക് തോന്നും ആള് ഫലകാംക്ഷിയാണ് എന്ന്. എന്നാല് അങ്ങനെയല്ല. ഭൗതികതയിലുള്ള ഒരു വസ്തുവും വ്യക്തിയും ആശ്രയിക്കാൻ കൊള്ളാവുന്നതായിട്ടില്ല. നിത്യതൃപ്തനായിട്ട് ഉള്ളത്, ആ നിത്യതൃപ്തനായിട്ടുള്ള ഒരു യോഗി എന്താ ചെയ്യുക? ആ പരമസത്യത്തിനെ മാത്രമേ ആശ്രയിക്കുള്ളൂ. കാരണം ഈ ഭൗതികതയിലുള്ളത് എല്ലാം നശ്വരമായതാണ് അല്ലെ. അതിനെ ആശ്രയിക്കാനൊന്നും കൊള്ളില്ല. ജ്ഞാനി കർമ്മനിരതനായിട്ടാണ് തോന്നുക, എങ്കിലും യഥാർത്ഥത്തിൽ അയാള് അകർമ്മിയാണ്. അപ്പൊ ഭഗവാന്റെ ഓടക്കുഴല് പോലെ പൊള്ളയായിട്ട് ഉള്ളതാണ് അല്ലെ നമ്മളും നമ്മുടെ ശരീരവും. ഒരു കർമ്മവും യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യണില്ല. നമ്മളല്ല യോഗി. ഫലാസക്ത കർമ്മങ്ങളാണ് നമുക്ക് ഭാരമായിട്ട് വരുന്നത്. ഭഗവത് അർപ്പണമായിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്തു നോക്കൂ. അപ്പോള് എല്ലാം ആസ്വാദ്യകരമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ആഗ്രഹങ്ങളില്ലാതെ ഉള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കണം. ശരീരത്തിനെ
പൂർണ്ണമായിട്ട് ഭഗവാന്റെ കയ്യിൽ ഒരു ഉപകരണം എന്ന് കരുതണം. ഭഗവാന്റെ കയ്യിൽ ഉപകരണം ആവുമ്പോ എന്താണ് ഈ ജ്ഞാനി അങ്ങനെയാണ് കരുതണേ അല്ലേ? ഈ ശരീരം ഒരു ഉപകരണം പോലെ പ്രവർത്തിക്കുകയാണ്. അപ്പൊ പിന്നെ കളങ്കം ഒന്നും ബാധിക്കില്ല. ഒരു കാമനകളും ഇല്ലാണ്ടാണ് അല്ലേ ജ്ഞാനി പ്രവർത്തിക്കുന്നത്. അകർമ്മം കാണുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് കർമ്മനിരതനായിട്ട് തോന്നും. അപ്പോ യഥാർത്ഥത്തിൽ അയാൾ അകർമ്മി തന്നെയാണ്. കർമ്മം ചെയ്യാത്തതിന് തുല്യമാണ്. എല്ലാം ഭഗവത് അർപ്പണമായിട്ട് കർമ്മം ചെയ്യുമ്പോൾ അത് ആസ്വാദ്യകരമാവും, ഒപ്പം അകർമ്മവുമാവും. അതില് ബന്ധനങ്ങളൊന്നും ഉണ്ടാവില്ല നമുക്ക്. അപ്പൊ എല്ലാം നമ്മൾ ഇതുവരെ കണ്ട ഭഗവത്ഗീതയിൽ നമ്മൾ മനസ്സിലാക്കിയത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? കൃഷ്ണാവബോധത്തോടെയുള്ള ആ ഭക്തിയുത സേവനം. അത് അപൂർവമാണ്, സുദുർലഭമാണ്. അത് കിട്ടില്ല, എല്ലാവർക്കും ഒന്നും കിട്ടില്ല. മോക്ഷം കിട്ടിയേക്കാം, അതുപോലെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ പലർക്കും ധാരാളം ലഭിച്ചേക്കാം. പക്ഷേ ഭക്തിയുത സേവനം എന്നുള്ളത് ആ തലത്തിലേക്ക് എല്ലാവർക്കും എത്താനും പറ്റില്ല. അതിനുള്ള ഭഗവാന്റെ കാരുണ്യം വളരെ റെയറാണ്, സുദുർലഭമാണ്. കാരണം എന്താണ് അറിയോ? ഒരു ഭക്തൻ, ആ നിലയിലെത്തിയ ഒരു ഭക്തൻ, കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു ഭക്തൻ ഉണ്ടല്ലോ, ആ ഭക്തൻ ഭഗവാനെ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യണത്. അതുകൊണ്ടാണ് അത് സുദുർലഭമാണ് അങ്ങനെയുള്ള ഒരു തലത്തിലേക്ക് ഒരാൾ എത്തിച്ചേരുന്നത്. ഇപ്പോ ഭഗവാൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ എന്താണ് മദനമോഹനൻ എന്നാ പറയാ. കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം. കോടി കാമദേവന്മാരെക്കാളും സൗന്ദര്യമുണ്ട്. പക്ഷെ ഭഗവാൻ ഒരാള് ഭഗവാനെ ആകർഷിക്കുന്ന ആളുണ്ട്. ആരാണ് പറയാമോ? രാധാറാണി. രാധാറാണി ആരാണ്? രാധാറാണിയുടെ പേരെന്താ? മോഹിനി. മദനമോഹനനെ മോഹിപ്പിക്കുന്ന അതെ. അപ്പോ എന്തുകൊണ്ടാണ് ഭഗവാൻ രാധാറാണിയിൽ ആകൃഷ്ടൻ ആവുന്നത്? രാധാറാണി ഏറ്റവും ഉന്നത ഭക്തയാണ് അല്ലേ? ഭഗവത് സേവനമാണ് എപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ടാണ് രാധാറാണി ഭഗവാനെ പോലും ആകർഷിക്കുന്നവളായത്. ഭഗവാൻ ഏറ്റവും ഉന്നത ഭക്തരുടെ ആ കൃഷ്ണാവബോധത്തോടെയുള്ള ആ ഭക്തിയുത സേവനത്തില് ഭഗവാൻ ആകൃഷ്ടനാവുകയാണ്. അതാരായാലും അതെ, ഭക്തന്മാരുടെയൊക്കെ ദാസനാവുകയാണ് ഭഗവാൻ ചെയ്യണത്. ആ ഭക്തൻ ഭഗവാനെ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യണത്. അതുകൊണ്ട് കൃഷ്ണാവബോധത്തോടെയുള്ള ആ ഭക്തിയുത സേവനം എല്ലാവർക്കും അങ്ങനെ സുലഭമായിട്ട് കിട്ടുന്നതല്ല എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് നോക്കാൻ പോണത് 31-ാമത്തെ ശ്ലോകം മുതലാണ് നമുക്ക് നോക്കേണ്ടത് അല്ലേ? 30 നമ്മൾ ഇന്നലെ നോക്കി. അപ്പോ ബന്ധത്തിനും മോക്ഷത്തിനും ഒക്കെ കാരണം നമ്മുടെ മനസ്സാണ് അല്ലെ? വിഷയങ്ങളിൽ ശക്തമാകുമ്പോൾ ആ മനസ്സ് ബന്ധനത്തിന് കാരണമാവും. എന്നാൽ സർവേശ്വരനുമായിട്ട് ശക്തി ഉണ്ടാവുമ്പോഴോ, സംഘം ഉണ്ടാവുമ്പോ അത് നിത്യ ആനന്ദത്തിനാണ് കാരണം ആവുക അല്ലെ? നിത്യ ആനന്ദമാണ് ലഭിക്കുക നമുക്ക്. അപ്പൊ മനസ്സിനെ നമ്മള് ഭൗതികതയിലല്ല നിർത്തേണ്ടത്, മറിച്ച് ഭഗവാനിലാണ് നിർത്തേണ്ടത്. അപ്പോഴാണ് നമുക്ക് നിത്യ ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. 31-ാമത്തെ ശ്ലോകം ആരാ വായിക്കുക? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കട്ടെ? വായിക്കൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നായം ലോകോ അസ്തി യജ്ഞസ്യ കുതോ അന്യ കുരു സത്തമഃ. കുരുശ്രേഷ്ഠ, യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. ഇവിടെ ആർക്കും യജ്ഞം ചെയ്യാതെ, കർമ്മം ചെയ്യാതെ ജീവിക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ. ഇവിടെ വായിച്ചോളൂ മാതാജി. അജ്ഞാനമാണ് പാപഭരിതമായ ജീവിതത്തിന് കാരണം. ഈ ഭൗതിക ലോകത്തിലെ നമ്മുടെ നിലനിൽപ്പ് പാപകൃത്യങ്ങളുടെ പൊരുകി വരുന്ന പ്രതികരണങ്ങൾ മൂലമാണ്. നിയന്ത്രിതമായ ഇന്ദ്രിയ സുഖഭോഗം അവസാനമായി ക്ലേശങ്ങളിൽ നിന്നും പൂർണ്ണമായും മോചനം നേടാനുള്ള ഉപായം.
യജ്ഞാനുഷ്ഠാനം കൊണ്ട് വേണ്ടത്ര ആഹാര പദാർത്ഥങ്ങളും പാൽ മുതലായവയും ലഭിക്കുന്നതാണ്. കഴിഞ്ഞ മാതാജി? ഇല്ല. മേലോട്ടാക്ക്. നിയന്ത്രിതമായ ഇന്ദ്രിയ പ്രീണനത്തിനായി വേദങ്ങൾ പവിത്രമായ വിവാഹ കർമ്മം വിധിച്ചു. ഭഗവാനുമായുള്ള സമ്പർക്കമാണ് മുക്തിയുടെ പരിപൂർണത. കൃഷ്ണാവബോധ പരിശീലനം വഴി ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരുക എന്നതാണ് മനുഷ്യന് സിദ്ധിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം. ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാര മാർഗമത്രേ കൃഷ്ണാവബോധം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്, ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം ഉണ്ടാവുമ്പോ ഉണ്ടാവണ ആനന്ദം ഉണ്ടല്ലോ, അത് വേറെ എന്ത് ആനന്ദത്തിന്റെയും അത്രയ്ക്ക് വരില്ല. അതിനേക്കാളൊക്കെ 1000 ഇരട്ടി ആണ്. ഉദാഹരണത്തിന് ഇപ്പോ പ്രഹ്ലാദ് നരസിംഹ ഭഗവാന്റെ ആ സാന്നിധ്യത്തില് പ്രഹ്ലാദ് മഹാരാജാവ് പറയാണ്, ഭാഗവതത്തിലുണ്ട്, പറയാണ്, ഈ ഭഗവാന്റെ ആ സാന്നിധ്യം കൊണ്ട് ഉണ്ടാവണ ആ അതീന്ദ്രിയ ആനന്ദം ഉണ്ടല്ലോ, അതിന്റെ തുലനം ചെയ്യുമ്പോഴ് മറ്റുള്ള ആ ഭൗതിക ആനന്ദം ഒക്കെ ഈ കാലിക്കുളമ്പ് പതിഞ്ഞ കുഴിയിലെ വെള്ളത്തിന്റെ അത്രയേ ഉള്ളൂ. ഇത് മഹാസാഗരം, വലിയ പാരാവാരം പോലെയാണ് ഈ ആനന്ദം, ഈ അതീന്ദ്രിയ ആനന്ദം എന്നാണ് തുലനം ചെയ്തിരിക്കുന്നത്. ബാക്കിയൊക്കെ ഈ കാലിക്കുളമ്പ് പതിയുമ്പോ ഒരു കുറച്ച് വെള്ളേ അതിൽ കൊള്ളുള്ളൂ അല്ലെ, ആ കുഴിയിലുള്ള വെള്ളത്തിന്റെ അത്രേ ബാക്കി എന്ത് ആനന്ദവും വരുള്ളൂ എന്ന്. അപ്പോ ഭഗവാനെ കിട്ടാൻ എന്താ നമ്മൾ ചെയ്യണ്ടേ? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവന നിരതനാവുക. അങ്ങനെയുള്ളവരുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും എന്നാണ്. ഹരേ കൃഷ്ണ. 32ാമത്തെ ശ്ലോകം വായിച്ചോളും. ആരാ വായിക്കുക? ഹരേ കൃഷ്ണ. മാതാജി അനിത മാതാജി വായിച്ചോ? അനിത മാതാജി വായിക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഏവം ബഹുവിധാ യജ്ഞ വിധാതാ ബ്രാഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധി താൻ സർവാനേവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നു ഉളവായവയുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. ഫലത്തിനെ ഉദ്ദേശിച്ച് കർമ്മം ചെയ്താല് അത് യജ്ഞമല്ല എന്നാണ്. ഇത് വായിച്ചോളൂ മാതാജി. യജ്ഞങ്ങളെല്ലാം ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അനുഷ്ഠിക്കാവുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ അവയുടെ എല്ലാം അന്തിമ ലക്ഷ്യം ശരീരത്തിൽ നിന്നുള്ള മുക്തിയാണ് താനും. ഇത് ഭഗവാൻ സ്വയം വ്യക്തമാക്കുന്നുണ്ട്. യജ്ഞങ്ങളെല്ലാം ഏത് വിധത്തില് നമ്മൾ ചെയ്യുന്ന യജ്ഞം ശരീരം കൊണ്ടായാലും മനസ്സുകൊണ്ടായാലും ബുദ്ധി കൊണ്ടായാലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് യജ്ഞങ്ങൾ ചെയ്യാം. അതിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ്? മോക്ഷാണ് അല്ലേ? അത് ഭഗവാൻ ഇവിടെ വ്യക്തമാക്കി തരികയാണ്. 33ാമത്തെ ശ്ലോകം ആരാ വായിക്കുക? ഹരേ കൃഷ്ണ. മാതാജി ഗീതാദേവി മാതാജി വായിക്കുന്നോ? ഹരേ കൃഷ്ണ. വായിച്ച മാതാജി. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞ പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. പരിവർത്തനം കൂടെ വായിക്കും മാതാജി. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം, ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം. ഹേ പാർത്ഥ, സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലേക്കാണ്. കർമ്മജ്ഞാനത്തോടൊപ്പം ജ്ഞാനയജ്ഞം കൂടി വേണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി താഴേക്ക് ഇത് വായിച്ചോളൂ മാതാജി. എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശ്യം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുകയാണ്. ജ്ഞാനം നേടാത്തവന്റെ യജ്ഞങ്ങൾ ഭൗതിക തലത്തിൽ തന്നെയാണ്. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഉച്ചകോടിയായ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. ഹരേ കൃഷ്ണ. എല്ലാ വേദങ്ങളിൽ നിന്നും എല്ലായിടത്തുനിന്നും കിട്ടുന്ന ജ്ഞാനത്തെക്കാളും ഒക്കെ ശ്രേഷ്ഠമായത് കൃഷ്ണാവബോധം തന്നെയാണ്.
പലയിടത്തായിട്ട് ഭഗവാൻ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. 34ാമത്തെ ശ്ലോകം ആരെ വായിക്കുക? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആതിര മാതാജി വായിക്കുന്നോ? ഹരേ കൃഷ്ണ. ബീന മാതാജി. ഹരേ കൃഷ്ണ. ഇല്ല. കൃഷ്ണ. ഗീത മാതാജി വായിക്കുന്നോ? ആരും വായിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഞാൻ തന്നെ വായിക്കട്ടെ മാതാജി? വായിച്ചോ മാതാജി. ആരും വായിക്കുന്നില്ല. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദക്ഷാന്തി തേ ജ്ഞാനം ജ്ഞാനേന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ചറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ് കേട്ടോ. ഇത് ഗുരുവിനെ പറ്റി, ജ്ഞാനപ്രാപ്തിക്കായിട്ട് നമ്മൾ ഒരു ഗുരുവിനെ സമീപിക്കണം എന്നാണ്. കർമ്മയോഗത്തിലൂടെ ചിത്തശുദ്ധി വരണം. അങ്ങനെ ബ്രഹ്മജ്ഞാനത്തെ കുറിച്ചൊക്കെ ഈ ഗുരു പറഞ്ഞു തരുമ്പോൾ സമ്പൂർണ്ണ ബ്രഹ്മപ്രാപ്തിക്ക് നമ്മൾ അർഹനായി തീരും എന്നാണ്. ഇത് വായിച്ചോളൂ മാതാജി. ഭഗവാൻ തന്നിൽ നിന്ന് ആരംഭിച്ച ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കാൻ ഉപദേശിക്കുന്നു. ശിഷ്യ പരമ്പര എന്നുള്ള തത്വത്തെ അനുവർത്തിക്കാത്ത ആർക്കും വിശ്വാസ്യനായ ഒരു ഗുരുവാകാൻ സാധ്യമല്ല. ഭഗവാനാണ് ആദിമ ഗുരു. മൂഢന്മാരായ നാട്യക്കാർ സൃഷ്ടിക്കുന്ന കപട പദ്ധതികളിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ആർക്കും സാധ്യമല്ല. ഭാഗവതം 6:3-19. മാനസിക ഊഹാപോഹങ്ങൾക്കോ ശുഷ്കവാദങ്ങൾക്കോ ഒരാളെ നേർവഴിക്ക് നയിക്കാൻ സാധിക്കില്ല. സ്വതന്ത്രമായ ഗ്രന്ഥ പഠനങ്ങളാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. വിനയവും സേവനവുമില്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദങ്ങളാകില്ല. ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ ജയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ശിഷ്യൻ വിനയാന്വിതനും സദാ സന്നദ്ധനുമായിരിക്കണം. അപ്പൊ നമ്മള് ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കണം. അദ്ദേഹത്തോടെ എല്ലാം വിനയത്തോടെ ചോദിച്ച് മനസ്സിലാക്കണം. അദ്ദേഹത്തെ സേവിക്കണം. അങ്ങനെ ആ ഗുരു, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആ ഗുരു നമ്മളെ ആധ്യാത്മിക പുരോഗതിക്ക് പ്രാപ്തരാക്കും എന്നാണ്. 35ാമത്തെ ശ്ലോകം വായിച്ചു. ഹരേ കൃഷ്ണ. സ്നിഗ്ധ മാതാജി വായിച്ചോ. സ്നിഗ്ധ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യജ്ഞാത്വം ന പുനർമോഹമേവായാസ്യാസി പണ്ഡ യേന ഭൂതന്യശേഷേണ ദൃശ്യസ്യാത്മന്യതോയമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയെ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ച് കഴിഞ്ഞാൽ നീ ഒരിക്കലും സർവജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാവും. അപ്പൊ സച്ചിദാനന്ദമൂർത്തിയായിട്ടുള്ള ആ ഭഗവാൻ മാത്രമേ ഇവിടെയുള്ളൂ എന്നറിയണതാണ് ജ്ഞാനം. മായയാല് നമ്മള് ഇവിടെ ഇല്ലാത്ത പലതും ഈ പ്രപഞ്ചത്തിൽ ഉള്ളതായിട്ട് കാണുകയാണ് മായ കൊണ്ട് എന്നാണ്. ഇത് വായിച്ചോളൂ മാതാജി. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സത്യദർശിയായ ഗുരുവിൽ നിന്നും അറിവ് നേടുന്നതിന്റെ ഫലം സമസ്ത ഭൂതജാലങ്ങളും ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഭിന്നാംശങ്ങളാണെന്നും ബോധമുദിക്കലാണ്. കൃഷ്ണൻ ചരിത്ര പുരുഷൻ മാത്രമാണെന്നും അവ്യക്ത ബ്രഹ്മമാണെന്നും വിചാരിച്ച് ഭഗവാനെ
ന്നവരുണ്ട്. പരമവിദ്യോത്തമ പുരുഷനായ കൃഷ്ണനാണ് സർവകാരണങ്ങളുടെയും കാരണം എന്നും ബ്രഹ്മസംഹിതയിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നു. നിരപേക്ഷതത്വം എന്നാൽ ഒന്നും കൂടിയാൽ ഒന്നിൽ നിന്നും ഒന്ന് കുറച്ചാലും ഒന്നു തന്നെ എന്നതാണ് മായാവതികളായ പണ്ഡിതന്മാർക്ക് ഇതറിഞ്ഞു കൂടാ. നിരപേക്ഷമായ ശാസ്ത്രത്തിൽ വേണ്ടുന്ന അറിവ് നേടാത്തത് കൊണ്ട് നാം ഇന്നും മായയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാം കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് ചിന്തിക്കുന്നത് കൃഷ്ണന്റെ വിഭിന്നാംശങ്ങളാണെങ്കിലും നാം ഒരിക്കലും കൃഷ്ണനിൽ നിന്നും വ്യത്യസ്തരല്ല. തനിക്ക് ബന്ധുക്കളോടുള്ള ശാരീരിക ബന്ധത്തെ കൃഷ്ണനോടുള്ള ആത്മീയ ബന്ധത്തെക്കാൾ അർജുനൻ മാനിക്കുന്നത് മായ കൊണ്ട് തന്നെ. കൃഷ്ണത്തിലൂടെ അതീന്ദ്രിയമായ ഭഗവത്തെ സേവനത്തിലേർപ്പെട്ടാൽ ഭഗവത് സേവനത്തിലേർപ്പെട്ടാൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ. ഹരേ കൃഷ്ണ. കട്ടായെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ ഈ മായയിൽ നിന്ന് മുക്തരാകും. പരമാത്മാവായ ശ്രീകൃഷ്ണനാണ് എല്ലാ ജീവസത്തുക്കളുടെയും പരമാശ്രയമെന്നും മുക്തി എന്നാൽ കൃഷ്ണന്റെ നിത്യദാസൻ എന്നും സൂര്യപ്രാപ്തിയാണ് കൃഷ്ണാവബോധം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സത്യദർശി ആയിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ അറിവ് നേടണം. ആ ഗുരു നമ്മളെ ഭഗവാനിലേക്ക് നയിക്കുകയാണ് ചെയ്യണത്. അപ്പോ മായാതീതരാവണം നമ്മൾ, അല്ലെ, ഗുണാതീതരാവണം. അപ്പോഴേ നമുക്ക് ഭഗവാനെ ശരിക്കും അറിയാൻ സാധിക്കുള്ളൂ എന്നാണ്. അപ്പൊ നമ്മള് കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തരല്ല, നമ്മൾ വിഭിന്ന അംശങ്ങളാണ് ഭഗവാന്റെ. വ്യത്യസ്തരല്ല, ഗുണങ്ങളുണ്ട് നമുക്ക്. പക്ഷെ ഭഗവാൻ വിഭുവാണ്, അണുവാണ് എന്ന് മാത്രം. ഗുണങ്ങളുടെ ആ പരിമാണത്തിലാണ് വ്യത്യാസം. അപ്പോ എല്ലാ ജീവസത്തകളുടെയും പരമമായിട്ടുള്ള ആശ്രയം, അതായത് മുക്തി, ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മുടെ സ്വരൂപം എന്താണ്? നിത്യദാസരാണ്. നമ്മുടെ മൂലസ്വരൂപം അതാണ്, ഭഗവാന്റെ നിത്യദാസരാണ്. അതുകൊണ്ട് നമ്മൾ കൃഷ്ണാവബോധത്തോടെ എപ്പോഴും ഭഗവത് സേവനത്തില് ഏർപ്പെടണം എന്നാണ്. 36ാമത്തെ ശ്ലോകം വായിച്ചു. ഹരേ കൃഷ്ണ. പ്രഭു വായിച്ചോ? രവികുമാർ പ്രഭു. ഹരേ കൃഷ്ണ. പ്രഭുജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. രവികുമാർ പ്രഭു വായിക്കുന്നുണ്ടോ? നെറ്റ് തടസ്സത്തിലാണ്, ഞാൻ പിന്നീട് വായിക്കാം മാതാജി. സുലോചന രാജൻ വായിച്ചു മാതാജി. സുലോചന. ഞാൻ വായിക്കട്ടെ മാതാജി? വായിച്ചോ മാതാജി, വായിച്ചോ. വായിച്ചോളൂ. അവിച്ഛേദസ്യ പാപേഭ്യം സർവേഭ്യം പാവകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവം വ്യജിനം സംതരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്ന് ഒരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഇത് വായിച്ചോളൂ മാതാജി. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച അതല്ല മാതാജി, ഇവിടെ 36ാമത്തെ ശ്ലോകല്ലേ? 36. കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് വ്യക്തമായ അറിവ് അജ്ഞാനമാകുന്ന സമുദ്രത്തിൽ നിൽക്കാതെ ജീവിത സമരത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ അതിന് കഴിയും. കൃഷ്ണാവബോധം ഈ തോണി വളരെ ലളിതമാണ്, അത്ര തന്നെ ശ്രേഷ്ഠവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറയണേ? ഈ അതീന്ദ്രിയതയിലേക്ക് വരിക, നമ്മൾ ഭഗവാനെ അറിയുക, ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കുക.
നമ്മളുടെ സ്റ്റാറ്റസ് എന്താണ് അതും മനസ്സിലാക്കുക. നമ്മളുടെ മൂലസ്വരൂപം എന്താണ്? ഭഗവത് അംശമായി നമ്മള് ഭഗവാന്റെ ദാസരാണ്, ഭഗവാന്റെ ആശ്രിതരാണ് നമ്മള്. അത് മനസ്സിലാക്കുക. അങ്ങനെയുള്ളവര് എത്ര ദുഃഖ സമുദ്രം ഉണ്ടെങ്കിലും അവര് അതൊക്കെ തരണം ചെയ്യാന് പ്രാപ്തരാണ് ആവും എന്നാണ്. 37-ാമത്തെ ശ്ലോകം വായിച്ചോ. വായിക്കട്ടെ. ആ, വായിച്ചോളൂ. യഥൈതാംസി സമിദ്ധോ അഗ്നിർഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനി എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. ഇത് വായിച്ചോളൂ. ജീവാത്മാവ്, പരമാത്മാവ് ഇവരുടെ പരസ്പര ബന്ധം എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തെ ഇവിടെ അഗ്നിയോട് ഉപമിച്ചിരിക്കുന്നു. പാപകർമ്മങ്ങളുടെ മാത്രമല്ല പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഈ അഗ്നിയിൽ ചാമ്പലാകുന്നു. ഒരാൾ പൂർണ്ണജ്ഞാനാവസ്ഥയിൽ എത്തുമ്പോൾ കഴിഞ്ഞതും കഴിയാനിരിക്കുന്നതുമായ എല്ലാ കർമ്മഫലങ്ങളും നശിച്ചുള്ളൂ. അപ്പൊ ഹരേ ഇതില് കൃഷ്ണ. നമ്മൾ അറിയേണ്ടത് ജ്ഞാനം സമ്പാദിക്കുക എന്ന് പറഞ്ഞാല് ജീവാത്മാവ് ആരാണ്, പരമാത്മാവ് ആരാണ്, ഇവര് തമ്മിലുള്ള പരസ്പര ബന്ധം എന്താണ് എന്നൊക്കെയുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് പൂർണ്ണ ജ്ഞാനം ഉണ്ടാവണം. അങ്ങനെ വരുന്ന ജ്ഞാനത്തിനെ അഗ്നിയോടാണ് ഇവിടെ ഉപമിച്ചിരിക്കണേ. എന്തിനുള്ള അഗ്നിയാണ്? നമ്മളുടെ കർമ്മഫലങ്ങൾ ഉണ്ടല്ലോ, പാപാണെങ്കിലും പുണ്യാണെങ്കിലും അതിനെയൊക്കെ കത്തിച്ച് ചാമ്പലാക്കാൻ പറ്റും ഈ അറിവ്, ഈ ജ്ഞാനം കൊണ്ട്. അതിനെ പൂർണ്ണ ജ്ഞാനാവസ്ഥയിൽ ഒരാൾ എത്തുമ്പോൾ എല്ലാ കർമ്മഫലങ്ങളും നശിച്ചു പോകും എന്നാണ്. 38-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തൽസ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്ദതേ. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 38 വായിച്ചോളൂ മാതാജി. അതീന്ദ്രിയ ജ്ഞാനം എന്നാൽ മാതാജി എനിക്ക് നേരെ കാണാൻ കാണുന്നില്ലേ? ഇപ്പൊ കാണാം. ഇന്ദ്രിയ ജ്ഞാനം എന്നാൽ ആധ്യാത്മികമായ അറിവെന്നാണ്. ബന്ധ കാരണം അജ്ഞാനമത്രേ. മുക്തിക്ക് ഹേതു ജ്ഞാനവും. ജ്ഞാനം സിദ്ധിച്ചവന് സമാധാനം തേടി അലയേണ്ടി വരില്ല. ശാന്തി തന്നിൽ തന്നെ അനുഭവപ്പെടും. ഈ ശാന്തിയും ജ്ഞാനവും കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. ഇതാണ് ഭഗവത്ഗീതയുടെ പരമമായ സന്ദേശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത പറയാണ്. ആ ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം പൂർണ്ണമാവുമ്പോൾ നമുക്ക് എന്തൊക്കെയാ ഉണ്ടാവണേ? എല്ലാ കർമ്മഫലങ്ങളും നശിച്ചു പോവും അല്ലേ? ജ്ഞാനം സിദ്ധിച്ചവന് വളരെ സമാധാനം ഉണ്ടാവും, പ്രശാന്തമായിട്ടുള്ള അവസ്ഥ അനുഭവപ്പെടും എന്നാണ്. അപ്പോ ഈ ജ്ഞാനം കൃഷ്ണാവബോധത്തിലാണ് എത്തിക്കുന്നത് നമ്മളെ എന്ന് ഭഗവത്ഗീത സന്ദേശം നമുക്ക് തരികയാണ്. ഹരേ കൃഷ്ണ. 39-ാമത്തെ ശ്ലോകം വായിച്ചു. വായിക്കട്ടെ, ഞാൻ വായിക്കട്ടെ. വായിക്കൂ. ഹരേ കൃഷ്ണ. ശ്രദ്ധാവാം ലഭ്യതേ ജ്ഞാനം തത്പരം സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധാ പരാം ശാന്തിമചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിനർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഹരേ കൃഷ്ണ. ഇതും വായിച്ചോളൂ മാതാജി. കൃഷ്ണനിൽ ദൃഢവിശ്വാസമുള്ള ഒരാൾക്ക് കൃഷ്ണാവബോധത്തിലുള്ള ആ ജ്ഞാനം നേടാവുന്നതാണ്. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിലെത്താമെന്നുറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയാം. കൃഷ്ണനിൽ വിശ്വാസവും ഇന്ദ്രിയ ദമനവുമുള്ള ഒരാൾക്ക് പരിപൂർണമായ കൃഷ്ണാവബോധജ്ഞാനം അനായാസേന താമസം വിന ലഭ്യമാവും. അപ്പൊ ഈ ലോകത്ത് ദുഃഖമില്ലാതാക്കാൻ ജ്ഞാനം നേടണം. അതിനായിട്ട് നമ്മൾ ഒരു ഗുരുവിനെ കണ്ടെത്തണം. അപ്പൊ ജ്ഞാനത്തിന് അർഹരായത് ആരാണ്? കൃഷ്ണനില്
വിശ്വാസവും ഇന്ദ്രിയ ദമനവും ഉള്ള ആൾക്കാണ് പൂർണ്ണമായിട്ട് കൃഷ്ണാവബോധ ജ്ഞാനം ഉണ്ടാവുക എന്ന് ഇവിടെ പറഞ്ഞു തരാണ് കൃഷ്ണ. ഇനി 40ാമത്തെ ശ്ലോകം ആരോ വായിക്കുക? ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി ഞാൻ വായിക്കട്ടെ. വായിച്ചോ. അജ്ഞാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ നാസുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടി അപേക്ഷിക്കുന്ന അജ്ഞനും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. ഭഗവത്ഗീതയെ പോലുള്ള ധർമ്മഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്ന മറ്റ് ചിലർക്കാകട്ടെ ശ്രീകൃഷ്ണ ഭഗവാനിൽ വിശ്വാസമില്ല, അദ്ദേഹത്തെ ആരാധിക്കുകയുമില്ല. അങ്ങനെയുള്ളവർക്ക് കൃഷ്ണാവബോധത്തിൽ ഒരു നിലനിൽപ്പുമില്ല. അവർ വീണുപോകുന്നു. അവിശ്വാസികളും സദാ സംശയാലുക്കളുമായ കൂട്ടർക്കാണ് ഒരിക്കലും ഉയർച്ച സിദ്ധിക്കാതെ വരുന്നത്. ഈശ്വരനില അവിടുത്തെ വചനങ്ങളിലോ വിശ്വസിക്കാത്തവർ ഈ ലോകത്തിൽ ഒരു നന്മയും കണ്ടെത്താറില്ല. സംശയാലുക്കൾക്ക് ആ ആധ്യാത്മികമായ മുക്തിപദത്തിന് അർഹതയേ ഇല്ല. ഒരാൾക്ക് വിജയം നേടണമെങ്കിൽ ശിക്ഷ പരമ്പരയിൽപ്പെട്ട ശ്രേഷ്ഠരായ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക തന്നെ വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ജ്ഞാനലബ്ധിക്ക് ശ്രദ്ധ പരമപ്രധാനം ആണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ശ്രദ്ധ ഇല്ലാത്തവർക്ക് എന്താ സംഭവിക്കുക? അപ്പൊ ശ്രദ്ധ ഇല്ലാത്തവർക്ക് ഒരു നന്മയും കണ്ടെത്താനാവില്ല. ഇവിടെയുമില്ല, ഈശ്വരനിലും കണ്ടെത്താനാവില്ല, പരലോകത്തിലും ഉണ്ടാവില്ല. അല്ലെ? എപ്പോഴും അവർക്ക് സംശയം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മള് അവര് അങ്ങനെ സംശയാലുക്കള് ആധ്യാത്മിക മുക്തിപദത്തിനൊന്നും അർഹരുമല്ല. വിജയം നേടാനുള്ള ആളെന്താ ചെയ്യേണ്ടത്? ആചാര്യന്മാര് അല്ലെ, ഏറ്റവും പ്രാമാണികരായിട്ടുള്ള ഒരു ആചാര്യന്റെ കാലടിപ്പാടുകൾ പിന്തുടരുക, അവരെ നമ്മൾ അനുകരിക്കുക. രാഗാനുഗ ഭക്തി എന്നൊക്കെ പറയും. 41ാമത്തെ വായിച്ചോളൂ മാതാജി. ഉഷാ വിജയൻ മാതാജി വായിച്ചോ? എല്ലാരും വായിക്കട്ടെ. ഉഷാ വിജയൻ മാതാജി വായിച്ചോളൂ. ഞാൻ വായിക്കട്ടെ മാതാജി. ഉഷാ വിജയൻ മാതാജി വായിക്കട്ടെ. ഒത്തിരി അറിയണ്ടേ വായിക്കാതിരിക്കുന്നു. ഉഷാ വിജയൻ മാതാജി മാതാജി വായിച്ചോ. കർമാണം ജ്ഞാന സംഛിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത യോഗ. മാതാജി ഇത് അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇവിടെ വായിച്ചോളൂ മാതാജി. ഗീതാോപദേശങ്ങളെ ഉൾക്കൊള്ളാത്തവൻ അതല്ല മാതാജി, ഇവിടെ സ്ക്രീനിനകത്ത് വായിക്കും മാതാജി. 41 താഴെ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്തു ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. കൃഷ്ണാവബോധമാർന്ന അയാൾ ആത്മനിഷ്ഠനായി കഴിഞ്ഞു. അതുകൊണ്ട് കർമ്മബന്ധങ്ങൾക്ക് അതീതനുമായി. അപ്പോ 41 അശ്രദ്ധരായവർക്ക്, ഭഗവാനിൽ ശ്രദ്ധ ഇല്ലാത്തവർക്ക്, സംശയാലുക്കൾക്ക് സ്വസ്ഥത ഉണ്ടാവില്ല എന്നാണ്. എന്നാലോ ജ്ഞാനിയാവട്ടെ സ്വസ്ഥനാണ് എന്നാണ്. കർമ്മബന്ധങ്ങൾക്കൊക്കെ അതീതനുമായിരിക്കും ജ്ഞാനി. ജ്ഞാനി എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് പൂർണ്ണമായിട്ട് നേടിയ ഒരാള്. 42ാമത്തെ ശ്ലോകം ആരോ വായിക്കുക? മാതാജി ഉഷാ തുളസീധരൻ മാതാജി വായിച്ചോ? എല്ലാരും വായിക്കട്ടെ എന്ന് വിചാരിച്ചാ ഞാൻ പറയുന്നു. ഉഷ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും ഇല്ലെന്ന് തോന്നുന്നു. മാതാജി വായിക്കുന്നോ? സുലോചന മാതാജി വായിക്കുന്നോ? ഇല്ല. വേറെ വായിക്കുന്നേ? കാശിനാഥൻ. ഞാൻ വായിക്കാം മാതാജി. ആരും മുന്നോട്ട് വരുന്നില്ലല്ലോ മാതാജി. ഞാൻ വായിക്കട്ടെ മാതാജി. വായിച്ചോ മാതാജി. വായിച്ചോ മാതാജി. ഹരേ കൃഷ്ണ. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാത്മന ചിത്തേനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത.
അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ. ഭാരത, യുദ്ധം ചെയ്യൂ. ഗീതോപ സനാതന യോഗം എന്നാണ് യോഗ പദ്ധതിയുടെ പേർ. ഈ യോഗത്തിന് 2 വിധം യജ്ഞശാഖകളുണ്ട്. ഒന്ന് ദ്രവ്യയജ്ഞം, മറ്റേത് ആത്മജ്ഞാനം. പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ളതും ഭഗവത്ഗീത നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ മുന്നേറുന്നവർക്ക് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ഈ 2 വിഭാഗങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഗീതോപദേശങ്ങളെ ഉൾക്കൊള്ളാത്തവൻ അവിശ്വാസിയാണ്. തനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള പരിമിതമായ സ്വാതന്ത്ര്യത്തെ അയാൾ ദുരുപയോഗപ്പെടുത്തുന്നു. കൃഷ്ണനിൽ വിശ്വാസമില്ലാത്തവന് പതനം നിശ്ചയം. അതുകൊണ്ട് ഗീതയോ മറ്റേതെങ്കിലും വൈദിക ഗ്രന്ഥങ്ങളോ പഠിക്കേണ്ടത് വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിച്ചുകൊണ്ടായിരിക്കണം. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ സൂര്യദേവന് നൽകിയതും പിന്നീട് ഭൂലോകത്തിൽ പ്രചരിച്ചതുമായ ഗീതോപദേശങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള ഒരാചാര്യൻ വ്യതിചലിക്കുകയുമില്ല. വ്യക്തിപരമായ നേട്ടങ്ങൾക്കു വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ തൽപരരെ സൂക്ഷിക്കുക. ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെ. അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളും. ഇതറിഞ്ഞവൻ ഗീതാധ്യായനത്തിന്റെ ആരംഭം മുതൽക്കേ വിമുക്തനാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ സ്വധർമ്മമായിട്ടുള്ള യുദ്ധം അത് അനുഷ്ഠിക്കുക തന്നെ വേണം. അതിനാൽ എഴുന്നേൽക്കൂ അർജുന, യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ എന്റെ വാക്കുകളെ നീ വിശ്വസിക്കുക എന്നാണ്. ഈ ജ്ഞാനം നിനക്ക് പ്രാപ്തമാവും. ഇപ്പോ കർമ്മയോഗത്തിലേക്ക് വരിക, അതാണ് ഇപ്പൊ വേണ്ടത് അല്ലേ? അവിടെ യുദ്ധക്കളത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോ ഇപ്പൊ ചെയ്യേണ്ടത് കർമ്മയോഗമാണ്. ഗുരുവാക്യത്തിലുള്ള ശ്രദ്ധ കൊണ്ട് പിന്നീട് നിനക്ക് ജ്ഞാനവും നേടാം. അർജുനന്റെ ഗുരു ആരാണ്? കൃഷ്ണൻ തന്നെയാണ് അല്ലേ? ശിഷ്യത്വം സ്വീകരിച്ചു അല്ലേ? എനിക്ക് വേണ്ടത് പറഞ്ഞു തരൂ, ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഭഗവാൻ ഉപദേശങ്ങളൊക്കെ നൽകാൻ തുടങ്ങിയത്. ഇപ്പൊ അജ്ഞാനത്താലെയാണ് സംശയങ്ങളൊക്കെ ഉണ്ടായത് അർജുനന്. ഇപ്പൊ ഭഗവാന്റെ നിർദ്ദേശങ്ങളൊക്കെ ശ്രവിച്ചു. അപ്പോ ആ ജ്ഞാനം സമ്പാദിച്ച നീയെ ആ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ഈ സംശയങ്ങളെയൊക്കെ അറുത്ത് നീക്കിയിട്ട് യോഗനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ്. അപ്പൊ ദിവ്യജ്ഞാനം സമ്പാദിച്ചു കഴിഞ്ഞാല് ആ ദിവ്യജ്ഞാനം എങ്ങനെയാ? ഒരു വ്യക്തിയുടെ ക്യാരക്ടറിലാണ് അത് ഉണ്ടാവേണ്ടത്, കാലിബറിലല്ല. ഇപ്പൊ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് പറയും. അപ്പൊ വിശ്വാസഭക്തിയോടെ നമ്മൾ ഭഗവത് സേവനം ചെയ്യുക, കൃഷ്ണാവബോധം ഉണ്ടാവുക. ഭഗവാനാണ് സുപ്രീം ലോർഡ് ഹെഡ്, അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. അങ്ങനെ ആ കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ള ഒരു ഭക്തന്റെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ടാവും. യജ്ഞ ഫലമായിട്ട് യജ്ഞരൂപേണ എല്ലാ കർമ്മങ്ങളും ചെയ്യുക വഴി നമുക്ക് ചിത്തപ്രസാദം ഉണ്ടാവും, മനസ്സിന് നല്ല ആനന്ദം ഉണ്ടാവും. പിന്നെ പറഞ്ഞത് ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള ഒരു ഗുരുവിനെ ആശ്രയിച്ചിട്ട് ജ്ഞാനത്തില് പരിപൂർണത നേടണം. അങ്ങനെ ആത്മപ്രകാശം ഉദിക്കുമ്പോഴ് വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, നന്മ മനസ്സിൽ വിളങ്ങിന ഭദ്രന് മേന്മേലഭയ അമൃതമയം എന്നല്ലേ? അതുപോലെ ആ ബ്രഹ്മനിഷ്ഠനായ ഗുരുവിനെ ആശ്രയിച്ചിട്ട് ജ്ഞാനം നേടുക. ആ ജ്ഞാനത്തിന്റെ ആത്മപ്രകാശം ഉണ്ടാവുമ്പോണ്ടല്ലോ എല്ലാ സംശയങ്ങളും നീങ്ങിപ്പോവും. ഇപ്പൊ നീ എന്താ ചെയ്യണ്ടേ അർജുന? നീ ഇപ്പോ സ്വധർമ്മം അനുഷ്ഠിക്കൂ. എന്താണ് സ്വധർമ്മം? യുദ്ധക്കളത്തിലാ നിക്കണേ അല്ലേ? ക്ഷത്രിയനായിട്ടുള്ള അർജുനന് ഇപ്പൊ യുദ്ധമാണ് വേണ്ടത്. അപ്പോ ഈ അധ്യായത്തില് കർമ്മസന്യാസത്തിനെ പറ്റി പറഞ്ഞു അല്ലേ? ഭഗവാന് സമർപ്പണമായിട്ട് കർമ്മം ചെയ്യുക, അതാണ് കർമ്മസന്യാസം. അല്ലാതെ ഒന്നും ചെയ്യാതെ മിണ്ടാതെ കാട്ടിപ്പോവുക അതല്ല. നമ്മൾക്ക് നമ്മുടേതായ സ്വധർമ്മങ്ങൾ ഉണ്ടാവും അല്ലേ? ഓരോരുത്തർക്കും ഉണ്ടാവും. ഇപ്പൊ മാതാവിന്, പിതാവിന്, ഭാര്യയ്ക്ക്, ഭർത്താവിന്, മക്കൾക്ക് എല്ലാവർക്കും അവരവരുടേതായ സ്വധർമ്മങ്ങൾ ഉണ്ടാവും. ഇപ്പൊ ക്ഷത്രിയ ധർമ്മം ആണ് അല്ലേ ഇപ്പൊ അനുഷ്ഠിക്കേണ്ടത് അർജുനൻ. അങ്ങനെ ആ കർമ്മം ഭഗവാന് സമർപ്പണമായിട്ട് നീ നിന്റെ കർമ്മം ചെയ്യുക. അതുവഴി നിനക്ക് ചിത്തശുദ്ധി ലഭിക്കും. അങ്ങനെ ജ്ഞാനം നേടി പരമമായിട്ടുള്ള അവസ്ഥയെയും നിനക്ക് പ്രാപിക്കാൻ സാധിക്കും അർജുന എന്ന് പറയാണ്. അപ്പൊ എന്താ പറഞ്ഞേ? ജ്ഞാനമാകുന്ന വാളുകൊണ്ട്
അല്ലേ? തന്റെ മനസ്സിലെ അജ്ഞാനമാകുന്ന സംശയത്തെയൊക്കെ അറുത്തു കളഞ്ഞിട്ട് ചടഞ്ഞുകൂടിയിരിക്കാതെ ആദിഷ്ട ഉത്തിഷ്ട ഭാരത എന്നാണ്. എഴുന്നേൽക്കൂ, അനന്ത സാധ്യതയുടെ മനുഷ്യന്റെ ഒരു കഴിവുകൾ അനന്തമാണ്. അങ്ങനെയുള്ള ആ വില്ലാളി വീരനായിട്ടുള്ള അർജുനനാണ്. അപ്പോ ആദിഷ്ട ഉത്തിഷ്ട ഭാരത എന്ന് പറയാണ്. അങ്ങനെ നീ എഴുന്നേൽക്കൂ എന്നിട്ട് യുദ്ധം ചെയ്യാൻ സന്നദ്ധനാവൂ എന്നാണ്. അപ്പോ അത്രയും കഴിവുള്ള അനന്ത സാധ്യതയുള്ള ഒരാള് ഒതുങ്ങിക്കൂടരുത് എന്നാണ് ഭഗവാന്റെ മതം. ഹരേ കൃഷ്ണ. ഇനി ഇതില് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ വായിക്കുമ്പോ നല്ലതായിട്ട് തോന്നുന്നുണ്ട് അല്ലെ? ഇങ്ങനെ ചെയ്യുമ്പോ അതെ മാതാജി. അതന്നെ, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണ്ട. അല്ലെങ്കിൽ എല്ലാരും വായിച്ചും പഠിക്കുമല്ലോ. എല്ലാരും ചിലപ്പോ എല്ലാവർക്കും മടിയുണ്ടേ വരാന്, വായിക്കാൻ മുമ്പോട്ട് വരാന്. അതെ, അറിയത്തില്ലയോ അല്ല തെറ്റുമോ എന്നുള്ള ഒരു ചിന്തയുണ്ട്. അതുകൊണ്ട് ആരും വരാത്ത. അപ്പം ഇങ്ങനെ കുഴപ്പമില്ല. വായിക്കുമ്പോ കേൾക്കുമ്പോഴേ കട്ടാവണു. കുറെ പേര് വായിക്കുമ്പോ വായിക്കാത്തവർക്ക് കൂടെ ഒരു പ്രചോദനമാവും അത് അതെ, കേട്ട്. കുറച്ചൊക്കെ സ്ലോ ആയിട്ട് വായിച്ചാലും വായിച്ചാ മതി. അതെ, അങ്ങനെ വായിച്ച് നമുക്ക് ശരിയാ അല്ലേ? അപ്പോ ഈ അധ്യായം 42 ശ്ലോകങ്ങളായിരുന്നു. 42 ശ്ലോകങ്ങള് ഇപ്പൊ ഇവിടെ കഴിഞ്ഞു. നമുക്ക് റീക്യാപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എങ്ങനെ നേടാം എന്നൊക്കെ ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരാണ്. പല പല വഴികൾ പറഞ്ഞു തന്നു അല്ലേ? എന്താണ് പല യോഗകൾ ചെയ്യാൻ പറഞ്ഞു. പിന്നെ എല്ലാ കർമ്മവും യജ്ഞമായി കൊണ്ട് ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നെ പ്രാണായാമം വഴി യോഗി തലത്തിലേക്ക് എത്താം എന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ ഈ സനാതന ധർമ്മം ഉണ്ടല്ലോ, പല പ്രാവശ്യം ഇങ്ങനെ അതിന്റെ ശോഷണം നേരിടേണ്ടി വന്നിട്ടുണ്ട് അല്ലേ? അപ്പോഴൊക്കെ എല്ലാ ഈ ഭക്തരെയും ഒക്കെ രക്ഷിക്കാനായിട്ട്, നമ്മുടെ സംസ്കാരം രക്ഷിക്കാനായിട്ട് അല്ലെ, മുഗളര്, ബ്രിട്ടീഷുകാര് ഇവരിൽ നിന്നൊക്കെ അപ്പോഴൊക്കെയും ഭഗവാന്റെ അംശാവതാരങ്ങൾ പലതും വന്നു. അതിനാലാണ് നമ്മുടെ സംസ്കാരം പൂർവാധികം ശ്രേഷ്ഠമായിട്ട് ഇപ്പോഴും തുടരണത് അല്ലേ? ഇപ്പോ ഭഗവാൻ ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, സ്വന്തം പ്രകൃതിയെ ആശ്രയിച്ചിട്ട് സ്വന്തമായ ശക്തി കൊണ്ട് അവതരിക്കണു. ഏറ്റവും ധന്യമായിട്ടുള്ള ഒരു ശ്ലോകം ജന്മകർമ്മജമേ ദിവ്യം, 9ാമത്തെ ശ്ലോകം. ജന്മകർമ്മജമേ ദിവ്യമേവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. ഭഗവാൻ നമ്മളെ പോലെയല്ല ഭഗവാൻ ജനിക്കുന്നത് അല്ലേ? ഭഗവാൻ അവതരിക്കുകയാണ്. യോഗമായയുടെ എന്താ പറയാ പ്രഭാവം കൊണ്ട് ഭഗവാന് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. അതുപോലെ ഭഗവാന്റെ പ്രവൃത്തികളൊക്കെയും അതീന്ദ്രിയ സ്വഭാവമുള്ളതാണ്. അല്ലാണ്ട് നമ്മളെ പോലെ ഭൗതികരായവരുടെ പ്രവർത്തനം പോലെയല്ല. അങ്ങനെ ഭഗവാന്റെ ആ ദൈവികത, ദിവ്യ ജന്മ കർമ്മ ച മേ ദിവ്യം, മേ ജന്മ കർമ്മ. ഭഗവാൻ പറയാണ് എന്റെ ജന്മത്തിന്റെയും കർമ്മത്തിന്റെയും അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കിയവര് ഉണ്ടല്ലോ മനുഷ്യര്, അങ്ങനെയുള്ള മനുഷ്യര് പിന്നെ ഈ ഭൂലോകത്തിൽ പിറക്കില്ല. അതായത് അവര് പിന്നെ ഭഗവത് ധാമത്തിലേക്കാണ് എത്തുക, ഭഗവാന്റെ അടുത്തേക്കാണ് പിന്നെ അവര് പോകേണ്ടതുള്ളൂ എന്ന്. അപ്പൊ അതൊരു ശ്രേഷ്ഠമായിട്ടുള്ള 9ാമത്തെ ശ്ലോകം എല്ലാവരും ബൈഹാർട്ട് പഠിച്ചാൽ നല്ലതാണ്. പിന്നെ പഠിക്കേണ്ടത് എന്താണ് തദ്വിധി പ്രണിപാതേന പരിപ്രശ്ന സേവയ ഉപദേക്ഷ്യന്തിതേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന എന്നുള്ള 34ാമത്തെ ശ്ലോകം അല്ലേ അത്? അതെ, 34ാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ട ഒരു ശ്ലോകാണ്. അത് ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം. എന്നിട്ട് നമ്മള് പരമസത്യം എന്താണ് എന്ന് പറഞ്ഞു തരാൻ പറയണം. അദ്ദേഹത്തെ സേവിക്കണം, വിനയപൂർവം ചോദിച്ച് സംശയങ്ങൾ തീർക്കണം. അപ്പോ അദ്ദേഹം എന്ന് പറഞ്ഞാൽ പ്രാമാണികനായ ഒരു ഗുരുവിനെയാണ് നമ്മൾ സമീപിക്കുക അല്ലെ? അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച ആ ഗുരു സത്യം കണ്ടറിഞ്ഞിട്ടുണ്ട്. അത് കാരണം നമ്മളെ
ജ്ഞാനം നൽകി ഉയർത്താൻ കഴിവുള്ള ആളായിരിക്കും. അപ്പോ ആ 9-ാമത്തെയും 34-ാമത്തെയും ശ്ലോകം പാട്ട് പഠിക്കണം കേട്ടോ. പ്രധാനപ്പെട്ടതാണ്. ധന്യമായിട്ടുള്ള ശ്ലോകങ്ങളാണ്. എല്ലാം നല്ലതന്നെ, എന്നാലും കൂടുതൽ. ഹരേ കൃഷ്ണ. എന്തൊക്കെ മനസ്സിലായി ഇപ്പോ 4-ാമത്തെ ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എന്തൊക്കെയാണ് മനസ്സിലായത് എന്ന് പറയാമോ? ഭഗവത് സമർപ്പണത്തോടുകൂടി എല്ലാ കർമ്മങ്ങളും ചെയ്യണം. ആ അതെ. അപ്പൊ നമുക്ക് നല്ല ഗുരുവിലൂടെ ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കണം. ജ്ഞാനം സമ്പാദിച്ചിട്ട് അങ്ങനെ ഗുരുവിന്റെ മാതാജി ജ്ഞാനം എങ്ങനെ എല്ലാവർക്കും കിട്ടുമോ? ഏതാ ജ്ഞാനം അല്ല, ഏറ്റവും അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് അത് ബൈബർത്ത് കിട്ടുന്നതല്ലേ ജ്ഞാനം, ബുദ്ധി ജ്ഞാനം. അത് നമ്മുടെ ഉള്ളില് എല്ലാം ഉണ്ട് മാതാജി. ആത്മജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മൾ അത് മറന്നിരിക്കുകയാണ്. മറ്റു വാസനാ മാലിന്യങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ഇപ്പൊ ഉള്ളത്. വാസനാ മാലിന്യങ്ങളൊക്കെ പോണം. അതിനാണ് നമ്മൾ ഈ ജപിക്കണത്, ഡയറ്റ് പ്രസാദമായിട്ട് കഴിക്കണത്. അങ്ങനെ നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ചിത്തശുദ്ധി വരണം നമുക്ക്. അങ്ങനെ ചിത്തശുദ്ധി വരും നമ്മുടെ ആ ആത്മജ്ഞാനം ഉണ്ടല്ലോ, സ്വയം പ്രകാശിതമാവുക ചെയ്യുക. ഭഗവാനായിട്ട് പ്രകാശിതമാവുകയാണ് ചെയ്യണത്. നമ്മുടെ ഉള്ളിലുണ്ട്, എല്ലാവർക്കും ഉണ്ട് ആത്മജ്ഞാനം. വാസ്തവത്തിലുണ്ടല്ലോ ആത്മാവ് നിരതിശയ ആനന്ദമാണ് ആത്മാവ്. എന്നാൽ ഇപ്പൊ അത് ശരീരം ഇന്ദ്രിയാദികളില് ഒക്കെ കലർന്നിട്ട് തന്റെ സ്വരൂപത്തിനെ വേർതിരിച്ചറിയാതിരിക്കുകയാണ് ചെയ്യണത്. ശരീരാദി ധർമ്മങ്ങൾ ഇപ്പോ ആത്മധർമ്മമായിട്ട് തോന്നിക്കുകയാണ് നമുക്ക്. വെറും ശരീരധർമ്മങ്ങളാണ് അതൊക്കെ. പക്ഷെ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ആത്മധർമ്മമാണ് എന്ന്. അപ്പൊ അനന്യ ഭക്തി ഉണ്ടാവണം. ഭഗവാനല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല എന്നുള്ള പോലെ അനന്യ ഭക്തി ഉണ്ടാവുമ്പോ ഹൃദയം വിശുദ്ധാവും. അങ്ങനെ വരുമ്പോ ആത്മതത്വം സ്വയം പ്രകാശിക്കുകയാണ് ചെയ്യണേ. സ്വയം പ്രകാശിക്കുക. അപ്പൊ നമ്മളില് ആ ഒരു ആനന്ദം, നിരതിശയ ആനന്ദം ആവിർഭവിക്കുകയാണ് ചെയ്യണത്. അത് ഓരോരുത്തരിലും അതെ, ഓരോരുത്തരുടെ പ്രയത്നം അനുസരിച്ചാണ്. ചിലവർക്ക് അത് ഈ ജന്മത്തിൽ തന്നെ സാധിക്കും, ചിലവർക്ക് എത്രയാ കോടി ജന്മം കഴിഞ്ഞിട്ടാണോ പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇപ്പോഴത്തെ നിലപാടനുസരിച്ച്, നമ്മളിപ്പോ ഏത് തലത്തിലാണ് നിൽക്കണേ എന്നതിനനുസരിച്ചിരിക്കും. ഇപ്പോ ശ്രദ്ധ, സാധുസംഘ, ഭജന ക്രിയ, അനർഘ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി, അങ്ങനെയാണ് ഓരോരോ തലങ്ങളിലേക്ക് ഇങ്ങനെ നമ്മൾ പോണത്. ഇപ്പൊ നമ്മൾ ഏത് തലത്തിലാണ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോ നമ്മൾ ഏറ്റവും ലോവർ ലെവലിലായിരിക്കാം, ശ്രദ്ധ എന്നുള്ളിടത്തായിരിക്കാം നമ്മൾ നിൽക്കണേ. ചിലവർക്ക് അതുപോലും ഉണ്ടാവില്ല. അതല്ലേ ഭഗവാൻ ഈ ചാപ്റ്ററിൽ പറഞ്ഞത്, ശ്രദ്ധ വേണം, ഭഗവാനിൽ ശ്രദ്ധ എന്ന് വെച്ചാൽ ഭഗവാനിൽ വിശ്വാസം, ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം. അതാണ് ശ്രദ്ധ എന്ന് സംസ്കൃതത്തിലെ ശ്രദ്ധ എന്ന് പറയുമ്പോ. അപ്പോ ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം എന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധ, വിശ്വാസം വേണം, അങ്ങനെയുള്ളവർക്കാണ് ജ്ഞാനം ലഭിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോ അങ്ങനെയുള്ള ആ ഭഗവാനിൽ ശ്രദ്ധയുണ്ടാവണം നമുക്ക്. അപ്പോഴാണ് നമുക്ക് ജ്ഞാനം നേടുക. ആ തലം, ആ ശ്രദ്ധ എന്നുള്ള ലെവലുണ്ടല്ലോ, അത് ഏറ്റവും ലോവർ ലെവലാണ്. അതിന്ന് പിന്നെ ശ്രദ്ധ, സാധുസംഘ, സജ്ജനങ്ങളായിട്ട് സംസർഗം ഉണ്ടാവുക, സാധുസംഘ, ഭജനക്രിയ, പിന്നെ ജപം, ധ്യാനം, പൂജ, അങ്ങനെയുള്ളതൊക്കെ. സാധുസംഘ, ഭജനക്രിയ, അനർഘ നിവൃത്തി, പിന്നെ നമ്മുടെ ഈ ദോഷങ്ങളൊക്കെ അങ്ങനെ നീങ്ങണം, അനർഘ നിവൃത്തി. പിന്നെ നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെയാണ് ഇതിന്റെ ലെവൽ ഇങ്ങനെ കൂടി കൂടി പോവുക ഭക്തിയുടെ. അപ്പോൾ നമ്മൾ അത് ഭക്തി പ്രാക്ടീസ് ചെയ്തിട്ടാണ് അങ്ങനെ വരണേ. ചിലവർക്ക് പെട്ടെന്ന് ഓടി ചാടി കയറി പോവാൻ പറ്റും. ഓരോരുത്തരുടെ തലം എങ്ങനെയാണെന്ന് അറിയില്ല.
അതുപോലെ ഓരോരുത്തരുടെ മനോവ്യാപാരങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. അതിനൊക്കെ അനുസരിച്ചാണ് ആ മനോമാലിന്യങ്ങളൊക്കെ നീങ്ങിക്കഴിഞ്ഞാല് ചിത്തവൃത്തിയൊക്കെ ഒതുങ്ങും. ചിത്തവൃത്തിയൊക്കെ ഒതുങ്ങിയാല് അവിടെ നമുക്ക് ഭഗവാനെ ദർശിക്കാം, ആത്മജ്ഞാനം ഉണ്ടാവും. അപ്പോ അങ്ങനെ ആത്മതത്വം സ്വയം പ്രകാശിതമാവുകയാണ് നമുക്ക് ചെയ്യണത് എന്നാണ്. ഉള്ളിലുണ്ട്, പക്ഷെ അത് ഇപ്പൊ അവിടെ അടഞ്ഞു പുക പോലെ മൂടിക്കിടക്കുകയാണ്. അത് പ്രകാശിതമാവണം. അതിനാണ് നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, പിന്നെ അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, ചാൻഡിങ്, ഡയറ്റ്, അതുപോലെ ബുക്സ്, ശാസ്ത്രജ്ഞാനം, അറിവ് നേടണം എന്നൊക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ ഗുരു പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അഞ്ചാമത്തെ കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്നുള്ളതാണ്. ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ. ഹരേ കൃഷ്ണ മാതാജി. എന്താ പറഞ്ഞേ? 4-ാം അധ്യായം കഴിഞ്ഞു. അടുത്ത ദിവസം നമ്മള് 5-ാം അധ്യായമാണ് പഠിക്കുക. അപ്പോ നിങ്ങൾ ആരൊക്കെയാണ് ഈ വൃന്ദാവനിൽ പോരുന്നുണ്ടോ? എത്ര ദിവസത്തെ യാത്രയാണ് മാതാജി? 22-ാം തീയതി അവിടെ എത്തിയാല് 27-ാം തീയതി മടങ്ങാം. 5 ദിവസത്തെ യാത്ര. അതെ. അവിടെ 11,000 രൂപ കൊണ്ട് നമുക്ക് അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ, സ്റ്റേ, ഫുഡ് എല്ലാം അതിൽ പെടും. 22-ാം തീയതി മുതൽ 27-ാം തീയതി വരെയാണ് മാതാജി. അതെ. എനിക്ക് പറ്റും തോന്നുന്നില്ല മാതാജി. മോള്